You're never gonna make it, you're not good enough. There's a million other people with the same stuff. You really think you're different? Man, you must be kidding. Think you're gonna hit it, but you just don't get it. It's impossible, it's not probable, you're irresponsible. Too many obstacles. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ലാബ് ന്യൂസ് ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മലയാളം കീബോർഡിനെ പറ്റി ഒരു റിവ്യൂ ഡീറ്റെയിൽസ് ഇടുന്ന കാര്യം. അപ്പോൾ ആ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മലയാളം കീബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കീബോർഡാണ്. അപ്പോൾ നമ്മുടെ ഫോണിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ് ഇടുമ്പോഴൊക്കെ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ലേ. ടൈപ്പ് ചെയ്ത് വരുമ്പോൾ പലരും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഇംഗ്ലീഷിൽ മലയാളം ടൈപ്പ് ചെയ്യാൻ നോക്കി തെറ്റിച്ച് വെക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ചെയ്യാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ മലയാളത്തിൽ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഈ കീബോർഡ് ഇന്നെന്ന് പറഞ്ഞല്ല, ഞാൻ പുതിയതായിട്ട് റിവ്യൂ അല്ല, കുറേ പേര് ചെയ്തിട്ടുമുണ്ട്. ഇത് പണ്ട് ഇറങ്ങിയതുമാണ്. അപ്പം അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലയാളം കീബോർഡിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞാൻ കുറേ ആപ്സ് ഇതുപോലത്തെ കീബോർഡ് മലയാളം കീബോർഡ്സ് ഡൗൺലോഡ് ചെയ്ത് നോക്കി. ഇപ്പോൾ പുതിയതായിട്ട് കുറേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഡൗൺലോഡ് ചെയ്ത് നോക്കിയിട്ട് എല്ലാം യൂസ് ചെയ്തു. പക്ഷേ എനിക്ക് ഇത് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. അപ്പം അതിനാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത് മാത്രം നിങ്ങൾ കൊണ്ടുവന്നത്. കുറേ ഇത് ഞാൻ കണ്ടു നോക്കി. അപ്പോൾ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പം ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ, ഇതിൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ജസ്റ്റ് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തിട്ട് അവിടെ താഴെ മലയാളത്തിൻ്റെ മാന്ന് പറയുന്ന അക്ഷരമുണ്ട് താഴെ. അപ്പോൾ അതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവിടെ മലയാളമായിട്ട് അത് ട്രാൻസ്ലേറ്റ് ആയി മാറും. അപ്പോൾ നിങ്ങൾക്ക് നേരെ അവിടെ കീബോർഡിൽ എന്നത്തെ പോലെ വാട്സപ്പിൽ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്ന പോലെ തന്നെ വാട്സപ്പിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് ടൈപ്പ് ചെയ്തിടാം. ഏത് ആപ്പിലും അത് സപ്പോർട്ടാകും. പക്ഷേ എല്ലാ ആപ്പിലും പറ്റും. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് തീർക്കാനുള്ള സംഭവമാണ് മലയാളം കീബോർഡ്. അപ്പം അതിൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ റെഡി അല്ലേ? പിന്നെ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അപ്പം നമുക്ക് വാച്ച് ടൈം ഒക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പം എല്ലാവരും ലൈക്ക്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യും. എപ്പോഴേ ലൈക്കൊക്കെ അടിച്ചു വെച്ചോ കേട്ടോ എൻ്റെ വീഡിയോയ്ക്ക്. പിന്നെ വീഡിയോയിലേക്ക് പോകല്ലേ? അപ്പം നമ്മൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് കയറിയിട്ട് ഇത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മലയാളം ഞാൻ മുമ്പേ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മലയാളം കീബോർഡ്. അപ്പം ഇവിടെ ആയിട്ട് നമ്മുടെ മലയാളം കീബോർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മലയാളം കീബോർഡിലേക്ക് പ്രസ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇവിടെ ഇൻസ്റ്റാൾ എന്നായിരിക്കും. നിങ്ങൾ ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ലായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ബാക്കിയുള്ളവർ ജസ്റ്റ് സ്കിപ്പ് അടിച്ച് പോവുക. അപ്പോൾ കേസാണ്ട് ഇവിടെ 10 മില്യൺ ഡൗൺലോഡ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ഈസിയാണ്. അത് കാരണമാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഇടാൻ കാരണം. ഏറ്റവും ഈസി ടൈപ്പിംഗ് മലയാളം കീബോർഡാണിത് കേട്ടോ. അപ്പം നിങ്ങൾ നേരെ അവിടെ അപ്പോൾ ഓപ്പൺ ചെയ്യാം. നമ്മൾ നേരെ ഹോം സ്ക്രീനിലോട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യാം. ഇവിടെ മലയാളം കീബോർഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. മലയാളം കീബോർഡ് നമ്മുടെ ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ അതിലോട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എനേബിൾ മംഗ്ലീഷ് കീബോർഡ്. അപ്പം നമ്മൾ ഈ മംഗ്ലീഷ് കീബോർഡ് എനേബിൾ ചെയ്താൽ മാത്രമേ നമുക്കത് കീബോർഡായിട്ട് പോപ്പപ്പ് ആയി വന്ന് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ എനേബിൾ മംഗ്ലീഷ് കീബോർഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ജസ്റ്റ് പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണും. അപ്പം നിങ്ങളുടെ ഫോണിൽ ഇതിപ്പോൾ എൻ്റെ സാംസങ് ആയതുകൊണ്ട് തന്നെ, സാംസങ്ങിൻ്റെ ഫോണായതുകൊണ്ട് ഇവിടെ എനിക്കിപ്പം സാംസങ് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. നിങ്ങൾക്കും ഇതുപോലെ അലോ ചെയ്യാനുള്ള ഇൻ്റർഫേസ് തന്നെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് മംഗ്ലീഷ് കീബോർഡ് എന്ന് കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. ജസ്റ്റ് കുഴപ്പമില്ല. നമ്മൾ നേരെ ഇനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിലേക്ക് നോക്കിയിട്ട് നമ്മുടെ മംഗ്ലീഷ് കീബോർഡിലേക്ക് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഞെക്കിയിട്ട് നമ്മുടെ മംഗ്ലീഷ് കീബോർഡായിട്ട് ഇതിൻ്റെ സെലക്ട് ചെയ്തിട്ട് ഇവിടെ മംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ കീബോർഡ് ഈസ് ആക്റ്റീവ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കീബോർഡ് ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി കസ്റ്റമൈസ് കീബോർഡ് അത് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതെന്താണ് ഞാൻ പറഞ്ഞുതരാം ഫുള്ള്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തീംസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുന്നുണ്ടോ? ഈ തീംസ് എന്ന് പറയുന്ന ഓപ്ഷൻ എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അതിലോട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. അതെ, ഇപ്പോൾ അവർ കാണിക്കും താഴെ. ഇപ്പോൾ നമ്മൾ വെള്ള എടുക്കുവാണെങ്കിൽ വെള്ള, എടുക്കുവാണെങ്കിൽ ഇങ്ങനെ, ഇതെടുക്കുവാണെങ്കിൽ ഇങ്ങനെ. ഗൈസ് ഇനി ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഫോട്ടോ, ഇതാണ് ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്നാണ് ഗൈസ്, ലുക്ക് അറ്റ് ദിസ് കീബോർഡ്. എൻ്റെ മോനെ, രക്ഷയില്ലാത്ത സംഭവം ഇത്. നോക്കി അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല, നിങ്ങളുടെ ഫോണിലെ ഫോട്ടോ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുത്ത് അവിടെ കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറി ചെല്ലും. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോയും ടൈപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്നിട്ട് ഇവിടെ അലോ ബോർഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഓപ്ഷൻ പോയി. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ആ മാറ്റം നിങ്ങൾക്ക് തന്നെ ഇവിടെ അറിയാൻ പറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന്. നമ്മുടെ ആ ബോർഡറുകൾ പോകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് ബോർഡർ വേണമെങ്കിൽ ബോർഡർ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ഇത് ഇംഗ്ലീഷ് മലയാളം ആക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമ്മളിപ്പം ഇവിടെ കളേഴ്സ് ഇതെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം ഇതാണ് നമ്മളിപ്പോൾ ഇത് സെലക്ട് ചെയ്യാം നമുക്ക്. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് ഇവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ബട്ടൺ നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ആ സെറ്റിങ്സ് എന്ന് പറയുന്ന ബട്ടണിലേക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും ഇവിടെ
നമ്പർ റോ. അപ്പോൾ നമ്പർ റോ നിങ്ങൾ ഉറപ്പായിട്ട് എനേബിൾ ചെയ്തിട്ടുണ്ട്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ റോ എനേബിൾ ചെയ്തിട്ടുള്ളൊരു സംഭവം ഞാൻ അവസാനം കാണിക്കാം. പിന്നെ അതൊന്നും ഇമോജി റോ നിങ്ങൾ എനേബിൾ ചെയ്യണം. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇഷ്ടം പോലെ. നിങ്ങൾക്ക് എസ് വേണോ, എം വേണോ, എൽ വേണോ, XL വേണോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അടുത്തായിട്ട് പിന്നെ വൈബ്രേഷൻ ലെവൽ, നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഉള്ളൊരു വൈബ്രേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് സൗണ്ട് പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ അങ്ങനത്തെ ഒരു ശബ്ദം വേണമെങ്കിൽ നിങ്ങളത് സെലക്ട് ചെയ്യണം. അടുത്തായിട്ട് പിന്നെ ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. പഞ്ച്വേഷൻ അതെല്ലാം ഉണ്ട് ഗൈസ്. ഇപ്പം ഇതൊക്കെ ഓട്ടോ പഞ്ച്വേഷൻ, ഇതൊക്കെ ഭയങ്കര ഇൻ്റലിജൻറ്റ് സംഭവങ്ങളായിട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം നോക്കണം. ഇപ്പോൾ ഡബിൾ സ്പേസ് കീ ഉണ്ടല്ലോ, അതിലോട്ട് നമ്മൾ ഡബിൾ ടാപ്പ് അടിക്കുവാണെങ്കിൽ അവിടെ ഫുൾ സ്റ്റോപ്പൊക്കെ വീഴും. ഭയങ്കര സെറ്റപ്പുകളാണ്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നേരെ പോയി ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാലോ. ഇപ്പോൾ ഞാൻ എൻ്റെ സാംസങ്ങിൻ്റെ നോട്ട്സിലോട്ട് കയറിയിട്ട് താഴെ ഇട്ട് നമ്മൾ കണ്ട് ഇങ്ങനെ ഒരു ഇതെടുത്തിട്ട് ഗൈസ് നടത്തി കീബോർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ ടെസ്റ്റാണ് നടത്താൻ പോകുന്നത്, എന്തൊക്കെ ഇത് പറ്റുമെന്ന്. അപ്പോൾ ഗൈസ് എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പേര് ഇല്ലേ, എൻ്റെ പേര് ടൈപ്പ് ചെയ്യട്ടെ ഗൈസ്. എൻ്റെ പേര് ടൈപ്പ് ചെയ്തു. എന്നിട്ട് നമ്മൾ കണ്ടേ ഇതിട്ടു. ഓക്കെ, അഭിനവ് സോൾഡ് നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്നൊരു എം കണ്ടോ താഴെ, അപ്പോൾ അത് എടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അത് എടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ടൈപ്പ് ചെയ്തു കാണാം. ഓക്കെ, ഇതാണ്. ഇപ്പോൾ കണ്ടോ ഇത് ഇങ്ങനെയാണ് നമ്മൾ മലയാളം ടൈപ്പ് ചെയ്യുന്നത്. മനസ്സിലാവാതുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയണം. ഈ എന്ന് പറഞ്ഞ് കിടക്കുന്ന അവിടെ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ വരുന്ന എല്ലാം മലയാളമായിരിക്കും. എന്നിട്ട് ഒരു തവണയും കൂടെ അത് പ്രസ് ചെയ്യുമ്പോഴത്തേനും അവിടെ എല്ലാം ഇംഗ്ലീഷിലും വരും. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതിനകത്ത് ഇമോജി റോ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇതിനകത്ത് ഇമോജി റോസ്. അപ്പോൾ അടുത്തായിട്ട് പിന്നെ നമ്മുടെ വോയിസ് ടൈപ്പിംഗ് ഇവിടെ വരുന്നുണ്ട്. സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതുകൊണ്ട് ഇതാണ് നമ്മുടെ വോയിസ് ടൈപ്പിംഗ്. ഇപ്പോൾ വോയിസ് ടൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ടൈപ്പ് ആകും. പിന്നെ ഇങ്ങനൊരു ഓപ്ഷൻ നിങ്ങൾ കാണുന്നുണ്ടോ, ഇങ്ങനൊരു ഓപ്ഷൻ. അതെന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് ഏറ്റവും ഉപയോഗമായിട്ടുള്ള സംഭവം തോന്നി. ഇവിടെ ഒരു പ്ലസ് ബട്ടൺ നിങ്ങൾ കാണുന്നുണ്ടോ. അപ്പോൾ പ്ലസ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ അഭിനവ് സോൾഡ് നടിക്കുവാണേ. അഭിനവ് സോൾഡ് അടിച്ചിട്ടുണ്ട്. അടിച്ച് കഴിഞ്ഞ് ഇവിടെ സേവ് നിൽക്കുക. സേവ് നിൽക്കാൻ വേണ്ടി ഇവിടെ അഭിനവ് സോൾഡ് എന്ന് വന്നിട്ടുണ്ട്, കണ്ടോ. ഇവിടെ പിൻഡ് അഭിനവ് സോൾഡ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ ഈ ഒരു ഓപ്ഷനിലോട്ട് വീണ്ടും ക്ലിക്ക് ചെയ്യുക, അഭിനവ് സോൾഡ് ക്ലിക്ക് ചെയ്യുക. അതുകൊണ്ട് ഇവിടെ വന്നു ഗൈസ്. ഇത് ഭയങ്കര ഉപയോഗമുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. പിന്നെ അടുത്തായിട്ട് പിന്നെ വേറെ ഇവിടെ ഇത് കണ്ടോ, ഇതിങ്ങനെ വാട്സപ്പിലൊക്കെ നമുക്ക് സ്റ്റിക്കേഴ്സ് അയക്കാൻ വേണ്ടിയുള്ളതാണ്. ഉണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക് സ്റ്റിക്കേഴ്സൊക്കെ ഇവിടെ. പിന്നെ ജിഫുകളുണ്ട് ഇവിടെ, ഇമോജീസ് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടത്ര സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് കണ്ടോ, അതെ. ഇപ്പം ഞാൻ അടിക്കുക അഭിനവ് എന്നടിക്കാം, അഭിനവ്സ് എന്നടിക്കാം. എന്നിട്ട് ഇതിലോട്ട് ഇരിക്കുക. അതെ ഗൈസ്, ഇങ്ങനെ നമുക്ക് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാം. അങ്ങനെ പല ഉപയോഗങ്ങളുണ്ട് ഗൈസ് ഇതിന്. അപ്പം നിങ്ങൾക്ക് ഇത് ആപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെച്ചേര്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ എനിക്ക് മലയാളം കീബോർഡിനെ പറ്റി പറയാനുള്ളൂ. പിന്നെ അവിടെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. ഈ മണ്ടയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ പിന്നെ അവിടെ ഇതെടുത്തിട്ട് വേണം പോയി നമ്പർ അടിക്കാൻ. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം മണ്ടയ്ക്ക് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എവിടെ വേണമെങ്കിലും അടിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. You're never gonna make it, you're not good enough. There's a million other people with the same stuff. You really think you're different? Man, you must be kidding. Think you're gonna hit it, but you